हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तुते। तप्तकाञ्चन गौरांगी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताका स्वामिनिति नामिने। नमाचार्यपादाय निताय कृपप्रदायिने गौरकथा दामदया नगरग्रामतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। हरे कृष्ण ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്ന് നിങ്ങളുടെ ടീച്ചർക്ക് എന്തോ അസൗകര്യം ഉള്ളത് കൊണ്ട് ഞാൻ വന്നതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നിങ്ങളുടെ ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇന്ന് നിങ്ങൾ എന്നെ ഒന്ന് സഹിക്കണം. അപ്പൊ നിങ്ങളുടെ ടീച്ചർ ഇല്ലെന്ന് വന്നിട്ടില്ല. എത്തുമ്പോ ഞാൻ ലീവ് ചെയ്തോളാം. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 12 അധ്യായങ്ങള് ഇന്നലെ വരെ നമ്മൾ നോക്കിക്കഴിഞ്ഞു. അപ്പോ നമ്മള് 2 സെക്ഷൻ കഴിഞ്ഞു അല്ലെ? ഏതൊക്കെ? കർമ്മയോഗം എന്നുള്ള 6 അധ്യായവും ഭക്തിയോഗം എന്നുള്ള 6 അധ്യായവും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ നമ്മൾക്ക് ഒരു റീക്യാപ്പ് പെട്ടെന്ന്. 1-ാം അധ്യായത്തിൽ നമ്മൾ എന്താ കണ്ടത്? അർജുനന്റെ വിഷാദം അല്ലെ? അർജുനൻ പൂജനീയരായവരെയൊക്കെ വധിക്കണം എന്നോർത്തിട്ട് അർജുനൻ ദുഃഖിക്കുന്നുണ്ട്. അപ്പൊ 2-ാമത്തേല് നമ്മൾ കണ്ടു ഞാൻ ആരാണ്, ഞാൻ ആത്മാവാണ് എന്ന് ഭഗവാൻ ആത്മതത്വം പറഞ്ഞു അല്ലെ? ആത്മാവിനെ ആർക്കും നശിപ്പിക്കാൻ സാധിക്കില്ല. 3-ാമത്തേല് നമ്മൾ എന്താ അധ്യായത്തിൽ കണ്ടത്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ആ ഭഗവാൻ കൃഷ്ണനുമായിട്ട് കർമ്മയോഗചര്യയിലൂടെ എങ്ങനെ ബന്ധപ്പെടാം എന്ന് നമ്മൾ പഠിച്ചു. 4-ാം അധ്യായത്തിലോ ആരാണ് പരമദിവ്യോത്തമ പുരുഷൻ? ആളെ നമുക്ക് എങ്ങനെ അറിയാം? ഭഗവാനെയും ജീവാത്മാക്കളെയും കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു. 5-ാം അധ്യായത്തില് ജ്ഞാനം നേടി പരിശുദ്ധനായിട്ട് കർമ്മം യോഗമാക്കി ചെയ്തിട്ട് ശാന്തിയും പരമാനന്ദവും എങ്ങനെ നേടാം എന്ന് നമ്മൾ കണ്ടു. 5-ാമത്തേല് നമ്മൾ പീസ് ഫോർമുലയായിട്ടുള്ള ഒരു ശ്ലോകം പഠിച്ചു. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. അല്ലേ? ഭഗവാനാണ് എല്ലാവരുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയും. എല്ലാത്തിന്റെയും യജ്ഞങ്ങളുടെയും തപസ്സിന്റെയും ഭോക്താവ് ഭഗവാനാണ് അല്ലേ? സർവലോക മഹേശ്വരനാണ് ഭഗവാൻ. അങ്ങനെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശാന്തി ഉണ്ടാവും. 6-ാമത്തേല് നമ്മള് കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം, ധ്യാനയോഗം ഒക്കെ കണ്ടു. ഏറ്റവും ശ്രേഷ്ഠമായ യോഗം അത് ഭക്തിയോഗമാണ് എന്ന് നമ്മൾ കണ്ടു. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമീയുക്തതമോ മതാ. ഭഗവാനില് പൂർണ്ണ വിശ്വാസത്തോടെ ഭക്തിയുത സേവനത്തിലേക്ക് ഏർപ്പെടുന്ന ആളാണ് ഉത്തമനായിട്ടുള്ള യോഗി എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ നമ്മൾ കണ്ടത് ഏതാണ്? 7-ാം അധ്യായം. അതില് വിജ്ഞാന യോഗം. ഭഗവാൻ കൃഷ്ണൻ പരമതത്വം ആണ്. എല്ലാറ്റിന്റെയും ഉറവിടം അത് ഭഗവാനാണ്. പരിപാലകനും അങ്ങാണ് എന്ന് നമ്മൾ പഠിച്ചു. 8-ാം അധ്യായത്തില് പരമപദപ്രാപ്തി. ജീവിതകാലം പ്രത്യേകിച്ച് മരണവേളയില് കൃഷ്ണനെ സ്മരിക്കുക വഴി വ്യക്തി ഭഗവത് ധാമത്തിലെത്തും അല്ലെ? അന്ധകാലേ ജമാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാദിന ഭാവം സ്മരൻ ഭാവം മദ്ഭാവം യാതി
നാസ്ത്യത്ര സംശയ. അത് പഠിച്ചു. 9-ാമത്തേല് രാജവിദ്യ അല്ലെ, കിങ് ഓഫ് നോളജ്. ഭക്തിയുത സേവനം വഴി ഭഗവാനുമായിട്ട് ശാശ്വത ബന്ധം നേടാം. അതുകൊണ്ട് പരിശുദ്ധ ഭക്തി വളർത്തി ഭഗവത് പ്രാപ്തി നേടാം എന്ന്. അതിലാണ് ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഒരു ശ്ലോകം നമ്മൾ കണ്ടു. 9-ലെ അവസാനത്തെ 34-ാമത്തെ ശ്ലോകം നമ്മൾ കണ്ടു. ഏതാണ്? മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ മാത്മാനം മത്പരായണ. 4 കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതി, നമുക്ക് ഭഗവാനെ പ്രാപിക്കാം. എന്തൊക്കെ ചെയ്യണം? ഭഗവാനെ എപ്പോഴും മനസ്സിൽ വിചാരിക്കുക. മന്മന ഭവ മദ്ഭക്തോ, എന്റെ ഭക്തനാവുക. മദ്യാജി, ഭഗവാനെ എന്നെ ആരാധിക്കുക. മദ്യാജി നമസ്കരിക്കുക അല്ലെ, പ്രണമിക്കുക. മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ മാത്മാനം മത്പരായണ. എല്ലാ കർമ്മങ്ങളും ഭഗവാനായി അർപ്പിച്ചുകൊണ്ട് പൂർണ്ണ സമർപ്പണത്തോടെ ജീവിക്കുന്ന ഒരു വ്യക്തി ഭഗവാനെ പ്രാപിക്കുമെന്ന് സുനിശ്ചിതമാണ്. അത് നമ്മൾ കണ്ടു. 10-ാം അധ്യായത്തിൽ നമ്മള് ഭഗവാന്റെ ദിവ്യ ശക്തികളുടെയും വിഭൂതികളുടെയും ഒക്കെ ആവിഷ്കാരങ്ങളും എല്ലാ അത്ഭുത പ്രതിഭാസങ്ങളൊക്കെ കാണാൻ സാധിച്ചു അല്ലെ. 11 വിശ്വരൂപ ദർശനം നൽകി, യൂണിവേഴ്സൽ ഫോം അല്ലെ, തന്റെ ഈശ്വരത്വം ഭഗവാൻ വെളിവാക്കി. പിന്നീട് ചതുർഭുജം കാണിച്ചു. പിന്നീട് ശ്യാമസുന്ദര രൂപത്തിലേക്ക് വന്നു. ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? ഭക്തിയോഗം. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനം ചെയ്ത് ദൈവിക ഗുണങ്ങളൊക്കെ ആർജിക്കാം. നമ്മുടെ ഉള്ളിലൊക്കെ കൃഷ്ണപ്രേമമുണ്ട്. നമ്മളത് മറന്നിരിക്കുകയാണ് കുറെ കാലമായിട്ട് അല്ലെ, കുറെ ജന്മങ്ങളായിട്ട് നമ്മൾ അതൊക്കെ മറന്നിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് റീഎസ്റ്റാബ്ലിഷ് ചെയ്ത് എടുക്കണം. അതാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്. ഭഗവാന്റെ പ്രിയ ഭക്തരുടെ സവിശേഷതകള് ഒക്കെ പറഞ്ഞു. ഒരു ഭക്തൻ അല്ലെ, ഭഗവാന് പ്രിയനാവാൻ നമ്മൾ എങ്ങനെയുള്ള ഭക്തരാവണം എന്ന് നമുക്ക് പറഞ്ഞു തന്നു. ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ഉപാസിക്കുന്നവര് വ്യക്തിശൂന്യവാദികളെക്കാളും ഉന്നതരാണ് അല്ലെ. വ്യക്തി രൂപത്തില് ഭഗവാനെ എല്ലാ ഉപനിഷത്തുക്കളും പറയുന്നുണ്ട്. ഭഗവാൻ അരൂപിയല്ല, ഭഗവാന് രൂപമുണ്ട്. ഭഗവത്ഗീത പറയുന്നു ആ വ്യക്തി ആരാണ്? പ്രഭു ശ്രീകൃഷ്ണനാണ് എന്ന്. അപ്പൊ സദാ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുക, അതാണ് ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തിയോഗം. രാഗാനുഗ ഭക്തി എന്ന് പറയും. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശാനുസരണം ദിനചര്യകളൊക്കെ നമ്മൾ ചിട്ടപ്പെടുത്തണം. ഒരു തപശ്ചര്യയോടെ അങ്ങ് ജീവിക്കാം. കുത്തഴിഞ്ഞ ജീവിതം അതൊന്നും വേണ്ടാന്നേ. ജപം, പൂജ, ശാസ്ത്ര പഠനം ഇതൊക്കെ ചെയ്തിട്ട് ഭക്തിയോഗത്തിലേക്ക് ഉയരാം. നമുക്ക് ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഭക്തിയോഗത്തിലേക്ക് വരാം. പല പല വഴികൾ ഭഗവാൻ ഇന്നലെ പറഞ്ഞു. എല്ലാ കർമ്മഫലങ്ങളും ഭഗവാനെ അർപ്പണമായി, കൃഷ്ണാർപ്പണമായിട്ട് ചെയ്ത് കർമ്മഫലത്യാഗത്തിലൂടെയും ഭക്തി യോഗത്തിലെത്താം. ഇനിയിപ്പോ ഈ പറഞ്ഞതൊന്നും സാധ്യമല്ല എന്നുണ്ടെങ്കിലോ ജ്ഞാനാർജനത്തിലൂടെ ഭക്തിയോഗത്തിലെത്താം. അറിവ് സമ്പാദിക്കുക, ഭഗവാനെ കുറിച്ചുള്ള അറിവ് അല്ലെ. നമ്മൾ ആരാണ്, ഭഗവാൻ ആരാണ്, ഈ ഭൗതിക പ്രകൃതി എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയാം. അങ്ങനെ ജ്ഞാനം സമ്പാദിച്ചിട്ട് നമുക്ക് ഭക്തിയോഗത്തിലെത്താം. ഒരു ഭക്തൻ ഏതു പരിതസ്ഥിതിയിലും അസ്വസ്ഥനാവില്ല. ശത്രുവിനോട് പോലും വൈരം ഉണ്ടാവില്ല. ദുഃഖം വന്നാല് ഭഗവത് കൃപയാല് ഇത് വളരെ തുച്ഛമാണ് എന്ന് ഭഗവാൻ എനിക്ക് നൽകിയത് അല്ലെ. ഇതിലൊക്കെ വലിയ ക്ലേശങ്ങൾ സഹിക്കാൻ ഞാൻ അർഹനാണ്. പക്ഷെ ഭഗവാന്റെ കൃപ മൂലം എനിക്ക് കുറച്ച് ക്ലേശമേ സഹിക്കേണ്ടി വന്നുള്ളൂ എന്നാണ് ഒരു ഭക്തൻ കരുതുക. കടുത്ത ക്ലേശത്തിലും ശാന്തനായിരിക്കും. ശരീരമാണ് താനെന്നൊന്നും ബോധ്യമില്ല. ഭഗവത് കാരുണ്യത്താലെ എന്ത് ലഭിച്ചുവോ അതിൽ തൃപ്തനാണ്, സുദാമാവിനെ പോലെ അല്ലെ. അപ്പോ ഭക്തൻ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല. മറ്റുള്ളവര് അയാളെ ബുദ്ധിമുട്ടിച്ചാൽ പോലും ഒരു കുലുക്കവും ഉണ്ടാവില്ല. ഭൗതികമായിട്ടുള്ള ലാഭനഷ്ടങ്ങളില് സന്തോഷം ഉണ്ടാവില്ല, സന്താപവും ഉണ്ടാവില്ല. ദുസ്സംഗത്തിൽ നിന്നൊക്കെ മുക്തരാണ് അല്ലെ. ഭൗതികരുമായിട്ട് ഒരുപാട് അങ്ങനെ ഇഴുകിച്ചേരുമ്പോൾ നമ്മള് ഭൗതിക രസാണ് പിന്നെ കുടിക്കുക, ഭക്തി രസമല്ല പിന്നെ നമുക്ക് കിട്ടുക. അപ്പൊ കൃഷ്ണനെ കുറിച്ചല്ലാതെ സംഭാഷണം ഇല്ല അല്ലെ. ഭക്തന് മൗനി എന്നാ പറയാ. മൗനി എന്ന് പറഞ്ഞാൽ ഒന്നും മിണ്ടാതെ ഇരിക്കല്ല, ഭഗവാനെ കുറിച്ച് പറയാം. ബാക്കി ഭൗതിക വിഷയങ്ങളിലൊന്നും അധികം സംസാരിക്കാൻ നിൽക്കണ്ട. നല്ല ഭക്ഷണം, താമസം ഇതിലൊന്നും ആഗ്രഹം ഉണ്ടാവില്ല. ഭക്തിയുത സേവനം ചെയ്യുക, അതിൽ സദാ ഏർപ്പെടും. അപ്പോ നമ്മൾ ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടാൽ മാത്രം മതി. നമ്മുടെ സംരക്ഷകനായിട്ട് ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും.
ഏതോ ജന്മത്തിൽ നമ്മൾ ചെയ്ത പുണ്യങ്ങളുടെ സമ്മാനമായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ കഴിവുകളൊക്കെ, അല്ലെ? പലരും എന്താ പറയാ, വികലാംഗരായിട്ടും അല്ലെ ബുദ്ധിഹീനരായിട്ടൊക്കെ ജനിക്കുന്നുണ്ട്. നമ്മൾക്ക് അങ്ങനെയൊന്നും അല്ല, അല്ലെ? അപ്പൊ ഈ സമ്മാനം നൽകിയ ആളെ നമ്മൾ ആദരിക്കണ്ടേ? ശരീരം ആരാ നൽകിയത്? ഭഗവാനാണ് നൽകിയത്. ആ ഭഗവാനെ നമ്മൾ മറന്നു പോവരുത്, അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഫോളോ ചെയ്യണ്ടോ? എന്നെ ഫോളോ ചെയ്യാൻ പറ്റുണ്ടോ നിങ്ങൾക്ക്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് പഠിച്ചു, ഈ വേദാന്ത സാരത്തിന്റെ സംഗ്രഹമാണ് ഭഗവത്ഗീത എന്ന്. ഉപനിഷത്ത് തന്നെയാണ് ഭഗവത്ഗീതയിലും എല്ലാം. അപ്പോ പ്രകൃതിയെയും പുരുഷനെയും ഒക്കെ വേർതിരിച്ച് പറഞ്ഞു തരുന്നുണ്ട്, അല്ലെ? ആത്യന്ത മായിട്ടുള്ള ദുഃഖ നിവൃത്തി വേണം, സുഖം വേണം എല്ലാവർക്കും. സുഖം എന്ന് പറഞ്ഞാല് ദുഃഖ നിവൃത്തി, അതാണ്, അല്ലെ? അപ്പോ ഒരു ജിജ്ഞാസുവായിട്ടുള്ള ശിഷ്യൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ജ്ഞാനിയായിട്ടുള്ള ഭഗവാൻ സംശയ നിവൃത്തി വരുത്തി കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ അതാ കാണുന്നത്, അല്ലെ? അപ്പോ അർജുനനാണെങ്കിലോ എല്ലാം പറയുന്നത് നന്നായി ഗ്രഹിക്കുന്നുണ്ട്, കോട്ടുവായിട്ട് ഇരിക്കുമൊന്നും അല്ല, അല്ലെ? അപ്പോ ഈ ഭഗവത്ഗീത അത് വിസ്തരിച്ച് പഠിച്ചാൽ നമ്മളുടെ ദുഃഖങ്ങളൊക്കെ തീരും. നമ്മളിപ്പോ ഭൂമിയിലുള്ളവരൊക്കെ എന്താ ചെയ്യുന്ന? എല്ലാ ജീവികളും ജനിക്കുന്നു, നിലനിൽക്കുന്നു, വളരുന്നു, പ്രവർത്തിക്കുന്നു, പിന്നെ ക്ഷയിക്കുന്നു, നശിക്കുന്നു, അല്ലെ? ഇപ്പൊ നാശം എന്ന് ഓർക്കാൻ പോലും നമുക്ക് ഇഷ്ടമല്ല, അല്ലെ? നശിക്കുക, മരണഭയം, അല്ലെ? നിത്യമായൊന്നു താൻ, സത്യമായൊന്നു താൻ, മൃത്യുവും മൃത്യുവിൻ ഛായയാം ദുഃഖവും. ദുഃഖം, അല്ലെ? അപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടേ? ദുഃഖത്തിൽ നിന്ന് മറികടക്കാൻ ഭഗവത്ഗീത പഠിക്കണം. അതില് ഭഗവാന്റെ നിർദ്ദേശങ്ങള് നിത്യജീവിതത്തിൽ അപ്ലൈ ചെയ്യണം, അല്ലെ? അപ്പൊ ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത് ആർട്ട് ഓഫ് ലിവിങ് ആണ്, എന്നാലോ ആർട്ട് ഓഫ് ഡൈയിങ്ങും കൂടെയാണ്. മരണം ആഘോഷമാക്കണം നമുക്ക്. എന്താ കാരണം? മരണം എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആണ്, അല്ലെ നടക്കാൻ പോകുന്നത്. അത് നമുക്ക് ആഘോഷാക്കണ്ടേ? അതിനെക്കുറിച്ച് വറിയൊന്നും ചെയ്യണ്ട. വരും വിളിക്കും ഞാൻ പോകും, വാതിൽ പൂട്ടാതെയാക്ഷണം, അല്ലെ? ഒന്നിനും കാത്തു നിൽക്കാൻ പറ്റില്ല. യമൻ വന്നിട്ട് വിളിക്കുമ്പോ ഒരു സെക്കൻഡ് പോലും പിന്നെ കൂട്ടിത്തരില്ല, അല്ലെ? ഞാൻ ആ സാരി ഒന്ന് മാറി ഉടുക്കട്ടെ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ എന്ന് പറഞ്ഞാല് പറ്റുമോ? ഒന്നുമില്ല. അപ്പൊ ഈ ഉള്ള സമയം പ്രഷ്യസ് ആണ്, അല്ലെ? ഈ സമയം, ഈ മൂല്യവത്തായിട്ടുള്ള സമയം നമ്മൾ എന്തിനു ഉപയോഗിക്കണം? ഭഗവാനായിക്കൊണ്ട് വിനിയോഗിക്കണം, അല്ലെ? അപ്പോ ഭർതൃഹരി പറയുന്നുണ്ട് ഭയത്തിനെ പറ്റിയിട്ട്. ഭോഗേ രോഗഭയം, കുലേ ച്യുതിഭയം, വിത്തേ നൃപാലാദ്ഭയം, മാനേ ദൈന്യഭയം, ബലേ രിപുഭയം, രൂപേ ജരായാഭയം, ശാസ്ത്രേ വാദിഭയം, ഗുണേ ഖലഭയം, കായേ കൃതാന്താഭയം, സർവം വസ്തുഭയാത് വൈരാഗ്യമേവാഭയം. എന്താ പറയണേ ഭർതൃഹരി? ഭോഗേ രോഗഭയം. ഇപ്പോ ലഡു ഒക്കെ തിന്നണമെന്നുണ്ട്, ഡയബറ്റിക് ആണ്, രോഗഭയം, ഭോഗം ചെയ്യാൻ പറ്റണില്ല, ഭയം. കുലേ ച്യുതി ഭയം, വലിയ കുലത്തിലാ ജനിച്ചിരിക്കണേ, പക്ഷേ ച്യുതി സംഭവിക്കുമോന്ന് പേടി. എങ്ങനെ? 18 വയസ്സായി മകൾക്ക്, ഏതെങ്കിലും താഴ്ന്ന കുലക്കാരുടെ കൂടെ ഓടിപ്പോവോ? ഭയം. വിത്തേ നൃപാലാത് ഭയം, നല്ല ധനസ്ഥിതി ഒക്കെ ഉണ്ട്, പക്ഷെ കള്ളനെ പേടി. മാനേ ദൈന്യഭയം, വലിയ മാനാഭിമാനിയാണ്, മാനം നഷ്ടപ്പെടുവോ എന്ന് ഭയം. ബലേ രിപുഭയം, നല്ല ശക്തിമാനാണ്, വലിയ 6 പാക്ക് ഒക്കെയാണ്, എന്റെ ശക്തി പരീക്ഷിച്ചിട്ട് ഞാൻ തോൽപ്പിക്കപ്പെടുവോ? ഭയം. രൂപേ ജരായ ഭയം, നല്ല അങ്കലാവണ്യൊക്കെയുള്ള ഒരു പെൺകുട്ടി, ജര വരുവോ? പ്രായമാകുമ്പോഴേ നര വരും, അല്ലെ? ജരകളൊക്കെ വരും, അങ്ങനെ ഭയം. എന്റെ സൗന്ദര്യം നഷ്ടപ്പെടുവോ? ശാസ്ത്രേ വാദിഭയം, ശാസ്ത്രം എല്ലാം അറിവുണ്ട്, ജ്ഞാനിയാണ്, ഇനി എന്നെക്കാ അറിവുള്ളവര് വന്നിട്ട് എന്നെ വാദിച്ച് തോൽപ്പിക്കുവോ? ഭയം. ഗുണേ ഖലഭയം, ഗുണവാനാണ്, ദുർജനങ്ങളുമായിട്ട് സംസർഗം വന്ന് എന്റെ ഗുണങ്ങൾ നശിക്കുവോ? ഭയം. കായേ കൃതാന്താഭയം, കായം, ശരീരം ഇപ്പോഴ ആരോഗ്യമുണ്ട്, കുറച്ചും കൂടി കഴിഞ്ഞ പ്രായമാവുമ്പോഴ്
എന്താവും എൻ്റെ സ്ഥിതി? വയ്യാണ്ട് കിടക്കുമ്പോഴേ മക്കളൊക്കെ നോക്കുവോ? ഭയം. ശാസ്ത്രേ അത് പറഞ്ഞു, സർവം വസ്തു ഭയാത്. ഏത് വസ്തു എടുത്തു നോക്കിയാലും നമുക്ക് ഭയമേ ഉള്ളൂ, അല്ലേ? വൈരാഗ്യമേവാ ഭയം. എന്താണ് അഭയം? വൈരാഗ്യം. ഈ ഭൗതികതയിൽ നിന്നൊക്കെ വിരക്തി ഉണ്ടാവുക, എന്നാലാണ് നമുക്ക് അതാണ് നമുക്ക് അഭയം. ഭയത്തിന് കാരണം ദുഃഖാണ്, ദുഃഖത്തിന് കാരണം അജ്ഞതയാണ്, അല്ലേ? അപ്പോ എന്താ? തം സർവഭൂതഹൃദയം മുനിമാനസോസ്മി എന്നാണ് ശുഗബ്രഹ്മർഷി പറഞ്ഞത്. എപ്പോഴും ഭഗവാനെ, ബ്രഹ്മത്തിനെ, ആ ഭഗവാനെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക. ഈ മനുഷ്യൻ എന്ന് പറയണത് വെറുതെ ഇങ്ങനെ ദുഃഖിക്കാൻ വേണ്ടിയിട്ട് നടക്കുകന്നേ. അല്ലെങ്കിൽ സന്തോഷമാവാനുള്ള അനവധി കാര്യങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്, പക്ഷെ അതിലൊന്നും ശ്രദ്ധ വരണില്ല. കംഫർട്ടബിളി മിസറബിൾ ആണ് മനുഷ്യൻ എന്നാണ്. അപ്പൊ നമ്മള് എന്താ ചെയ്യണ്ടേ? ഇപ്പൊ നമ്മൾ 12 അധ്യായങ്ങള് കണ്ടു കഴിഞ്ഞവരാണ്, അല്ലേ? ഭഗവാനെ കുറിച്ച് ഏറെക്കുറെയൊക്കെ മനസ്സിലാക്കി നമ്മളിപ്പോ പ്രഭു ശ്രീകൃഷ്ണന്റെ കട്ട ഫാൻസായി മാറിയിരിക്കുകയാണ്, അല്ലേ? ഇനി നമുക്ക് ബാക്കി 6 ജ്ഞാനയോഗം എന്നുള്ള സെക്ഷൻ, 6 അധ്യായങ്ങൾ കൂടെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ശ്ലോകം അർജുനൻ പറയുന്നു. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെക്കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോ കുറെ ചോദ്യങ്ങളാണ്, അല്ലെ? കുറെ കാര്യങ്ങളെ കുറിച്ചിട്ട് അറിയണം, കുറെ ടെക്നിക്കൽ വേർഡ്സ്, അതിൻ്റെയൊക്കെ നിർവചനം എന്താണ് എന്ന് ചോദിക്കുകയാണ്. ഏതൊക്കെയാ? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്നൊക്കെയുള്ള 6 വാക്കുകളുടെ നിർവചനമാണ് ചോദിക്കണേ അർജുനൻ. ഭഗവാൻ അതിനും മറുപടി പറയുന്നുണ്ട്, അല്ലേ? ജ്ഞാനം, ജ്ഞേയം, ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്. പ്രകൃതി പുരുഷ സംയോഗ കാരണം പറയുന്നുണ്ട്. ജ്ഞാനത്തിൽ സ്ഥിതനായവന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഏത് പരിതസ്ഥിതിയിലും ഭഗവത് വിധേയരാണ് നമ്മള് ജീവസത്തകള് എന്ന് അത് മറക്കരുത്. മറക്കുമ്പോഴാണ് നമുക്ക് ക്ലേശങ്ങള്, ദുഃഖങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. നല്ല നല്ല കർമ്മങ്ങൾ ചെയ്തിട്ട് ബോധദീപ്തരാവണം നമ്മള്. സാഹചര്യങ്ങളാണ് ഒരാളെ ഭഗവാനിലേക്ക് നയിക്കുന്നത്. പല സാഹചര്യങ്ങൾ ഉണ്ടാവാം, ദുഃഖം കൊണ്ടാവാം, ധനേച്ഛ കൊണ്ടാവാം, അല്ലെ? അറിവിനുള്ള ആഗ്രഹം, ജിജ്ഞാസ, ഇതൊക്കെയും കൊണ്ട് ഭഗവാനിലേക്ക് വരുന്നവരുണ്ട്. ഈ എന്താ പറയാ, നമ്മള് എന്താ മനസ്സിലാക്കണ്ടേ? ഇവിടെ ഇപ്പോ പറഞ്ഞിരിക്കണത് തന്നെ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം എന്നൊക്കെ നമ്മൾ കേട്ട വാക്കുകളാണ്. ഈ ക്ഷേത്രജ്ഞൻ എന്നുള്ളത് നമ്മുടെ ആ ജീവാത്മാവ്, അല്ലെങ്കിൽ നമ്മുടെ ആ സത്ത, ചേതന, അവബോധം, അതിൻ്റെയൊക്കെ ഒരു പുതിയ പേരില് അറിയപ്പെടുന്നതാണ്. ഇപ്പൊ പുതിയ പേരില് ഇവിടെ പറയണതാണ്. പ്രകൃതി എന്ന് പറഞ്ഞാല് ഭൗതിക പ്രകൃതിയിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഹേതുവാണ്. അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ ഇതാ പിന്നാലെ വരുന്നുണ്ട്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം. ജ്ഞേയം എന്ന് പറഞ്ഞാല് ജ്ഞാനവിഷയമാണ്. എന്തിനെ കുറിച്ചാണോ അറിയേണ്ടത് അതാണ് ജ്ഞേയം. അതിനെക്കുറിച്ച് അറിയണം അർജുനന്. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും. നമ്മുടെ ഈ ശരീരം ക്ഷേത്രം എന്ന് പറയും. അതിൻ്റെ അകത്തുള്ളത് ക്ഷേത്രജ്ഞൻ. ആ ക്ഷേത്രജ്ഞന് നമ്മുടെ ശരീരത്തിനെ കുറിച്ച് അറിയാം, അല്ലെ? ആ ശരീരത്തിനെ കുറിച്ച് അറിയപ്പെടുന്നവൻ ക്ഷേത്രജ്ഞൻ. ഭഗവാൻ ഉത്തരം നൽകി. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ബദ്ധ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. നമ്മൾ ഈ ഭൂമിയിൽ വന്നവരൊക്കെയും ബദ്ധാത്മാക്കളാണ്. ബദ്ധാത്മാക്കളായതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഉള്ളത്. അതല്ലെങ്കിൽ നമ്മൾ ഭഗവത് ധാമത്തിലേക്ക് പോയിരുന്നേനെ. നമ്മളിപ്പോ ബദ്ധാത്മാക്കളാണ്, എല്ലാവരും പതിതാത്മാക്കളാണ് നമ്മളൊക്കെ. അപ്പോ
ഈ ബദ്ധാത്മാക്കള് ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുക ചെയ്യണത്. അങ്ങനെ അങ്ങനെ ചെയ്യാൻ എത്രമാത്രം ഒരു ജീവാത്മാവിന് കഴിവുണ്ടോ അതനുസരിച്ചാണ് ഒരു കർമ്മമണ്ഡലം, ശരീരമാകുന്ന കർമ്മമണ്ഡലം ആൾക്ക് ലഭിക്കുന്നത്. ശ്രീ ഭഗവാൻ ഉവാച ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോ വേത്തിദം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമത്രേ. എന്താ ഭഗവാൻ പറഞ്ഞു തന്നത്? ഈ ശരീരാണ് ക്ഷേത്രം എന്ന് പറയണത്. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. കാരണം ഈ ഒരു എന്താ പറയാ, ജീവസത്തയുടെ സമ്പർക്കത്തിലൂടെയാണ് ഈ ഭൗതിക ശരീരം ഒരു പ്രവർത്തിക്കുന്ന യന്ത്രമായിട്ട് വികസിക്കുന്നത്. ശാരീരിക യന്ത്രത്തിന്റെ അടിസ്ഥാനം ഈ ജീവാത്മാവാണ്. ഈ ജീവസ്പർശി അതിൽ നിന്ന് അകന്നു പോയിട്ട് ഉണ്ടെങ്കിൽ ഈ ശാരീരിക യന്ത്രം ഉപയോഗശൂന്യമാവും. പിന്നെ എല്ലാ ഭൗതിക ഊർജത്തിന്റെയും ഉറവിടം ആരാണ്? ഭഗവാനാണ്. ആ ഭഗവത് അംശമായിട്ടുള്ള ആ ജീവാത്മാവ് അതിനകത്ത് ഉണ്ടെങ്കിലേ അതിന് പ്രവർത്തനക്ഷമമാവാൻ സാധിക്കുള്ളൂ ആ ശരീരത്തിന്, അല്ലെ? അതാണ് ഭഗവാൻ പറയുന്നത്. ആ ശരീരം, ആ ക്ഷേത്രത്തിനെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ, അതായത് ജീവാത്മാവ്. ഇവിടെ നോക്കൂ, ഇവിടെ ആത്മാവ് പരമാത്മാവ് രണ്ടുണ്ട്. ആത്മാവും ഉണ്ട്, പരമാത്മാവും ഉണ്ട്. ആത്മാവ്, നമ്മുടെ ജീവാത്മാവിന് നമ്മുടെ ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ. എന്നാ ആ പരമാത്മാവിനോ എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാം. ഇവിടെ ഒരു പിക്ചർ കാണിച്ചിരിക്കുന്നത് വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു ചിത്രം. അതെന്താണ്? രണ്ട് പക്ഷികളുണ്ട് ഒരേ മരത്തില്, അല്ലെ? ഒരു പക്ഷി എന്താ ചുമ്മാ ഇരിക്കണു, അല്ലെ? വെറുതെ മൗനിയായിട്ട് അനങ്ങാതെ ഇരിക്കണു, അനങ്ങാപാറ. സാക്ഷിയാണേ, ഇയാള് സാക്ഷിയാ. ഇവിടെ മറ്റേ ഒരു പക്ഷി ഉണ്ടല്ലോ, ആ പക്ഷി വല്ലാണ്ട് പഴം എടുത്ത് തിന്നണു, അങ്ങോട്ട് പറക്കണു, ഇങ്ങോട്ട് ചാടണു, വല്ലാട്ട് റെസ്റ്റ്ലെസ്സാ എല്ലാം കൊണ്ടും. അപ്പോ കൂടുതൽ കൂടുതൽ ആഹാരം വേണം, അല്ലെ? ഭൗതിക സുഖങ്ങളൊക്കെ തേടുന്ന ജീവാത്മാവാണ് ഈ പക്ഷി. ഇത് നമ്മളാണ്, നമ്മളെ ജീവാത്മാവാണ്. അതിനെന്ത് വേണം? ഈ ഭൗതികമായിട്ടുള്ള സുഖങ്ങളൊക്കെ വേണം. പഞ്ചേന്ദ്രിയങ്ങളുണ്ട്, അല്ലെ? നല്ലത് കാണണം, നല്ലത് കേൾക്കണം, അല്ലെ? എല്ലാം നല്ലത് രുചിക്കണം. അങ്ങനെ എല്ലാം ഭൗതികമായിട്ടുള്ള ആ വിഷയാസക്തിയിൽ പെട്ട് വലയുന്ന നമ്മളാണ് ഈ പക്ഷി. നേരെ മറിച്ച് പരമാത്മാവാകുന്ന പക്ഷി ഇതെല്ലാം നോക്കിയിട്ട് സാക്ഷിയായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. എന്നാ ഈ പക്ഷി ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് തിരിഞ്ഞ് ഈ പരമാത്മാവിനെ ഒന്ന് നോക്കിയാ മതി, അല്ലെ? ആ പരമാത്മാവ് പിന്നെ എല്ലാ നിർദ്ദേശവും കൊടുക്കും, മാർഗനിർദ്ദേശം കിട്ടും. പക്ഷെ നോക്കണില്ല. നമ്മൾക്ക് എന്താ വേണ്ടേ? ഈ ഭൗതിക ഈ സുഖങ്ങളില് ഇങ്ങനെ ഉഴറി നടക്കുകയാണ് വേണ്ടത്, അല്ലെ? നമ്മൾ അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കണത്. ഭഗവാനെ മറന്നുപോയി, അല്ലെ? പണ്ട് നമ്മൾക്ക് അറിയായിരുന്നു നമ്മുടെ നിത്യബന്ധു ഭഗവാനാണ്. എത്രയോ ജന്മങ്ങൾ, നമ്മുടെ കോടി കോടി ജന്മങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവാം. അപ്പോഴൊക്കെയും നമ്മുടെ ബന്ധു ആരാണ്? ഭഗവാനാണ്. ഇപ്പൊ ഈ ലൈഫില് നമ്മളുടെ ബന്ധുക്കള് അവര് ഈ ലൈഫിൽ മാത്രം ബന്ധുക്കളായിട്ടുള്ളൂ, അല്ലെ? കുറെ എന്താ പറയാ, ഒരു വെള്ളപ്പൊക്കം വരുമ്പോ മണലൊക്കെ ഒന്നിച്ചു കൂടും. അത് കഴിഞ്ഞ് പിന്നീട് അത് ഒക്കെ ഇങ്ങനെ വിട്ട് മണൽ കൂനകളൊക്കെ വേറെ മാറിപ്പോകും. അതുപോലെയുള്ളൂ. ഇപ്പൊ നമ്മുടെ ബന്ധുക്കളായിട്ട് അടുത്തുകൂടിയിരിക്കുന്നു. ഇനി അടുത്ത ജന്മത്തിൽ ഇതൊക്കെ വിയുക്തരായി പോകും, അല്ലെ? അപ്പൊ ഭഗവാൻ അങ്ങനെയല്ല. ആദ്യം മുതൽ നമ്മുടെ നിത്യബന്ധു ഭഗവാനാണ്. അതൊക്കെ നമ്മൾ മറന്നുപോയി, അല്ലെ? ഈ ഭൗതിക സുഖങ്ങളിൽ മുഴുകി നമ്മൾ ക്ഷണികങ്ങളാണ്, ദുഃഖമാണ് കൂടുതല്, ക്ലേശമാണ് കൂടുതല്. അതൊന്നും ഈ ജീവാത്മാവ് മനസ്സിലാക്കുന്നില്ല. അതാണ് ഈ പിക്ചർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് നമ്മൾ മുമ്പ് കണ്ടതാണ്, അല്ലെ? ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ. അങ്ങനെ 3 തരത്തില് സാക്ഷാത്കാരം ചെയ്യാൻ പറ്റും. ചിലവര് ബ്രഹ്മത്തിനെ ആരാധിക്കും,
ചിലവര് പരമാത്മാവിനെ ആരാധിക്കും. ഏറ്റവും ഈസി പ്രോസസ്സ് ഭഗവാന്റെ വ്യക്തി രൂപത്തില് ശ്യാമസുന്ദര രൂപത്തിൽ ആരാധിക്കുന്നതാണ്. നമ്മളെപ്പോലുള്ള പതിതാത്മാക്കൾക്കൊക്കെ അതാണ് എളുപ്പം ഉണ്ടാവുക. മൂന്നാമത്തെ ശ്ലോകം. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ഇതില് കുറെ ആൻസർ ഇതിൽ തന്നു. ഏതൊക്കെയാ തന്നത്? സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണ്. അപ്പൊ ആത്മാവ് ക്ഷേത്രജ്ഞനാണ് എന്ന് പറഞ്ഞു. ശരീരത്തിനെ അറിയുന്ന ആള് ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു. എല്ലാ ശരീരങ്ങളിലും പരമാത്മാവുണ്ട്, കുടികൊള്ളുന്നുണ്ട്. ആ ഞാനും ക്ഷേത്രജ്ഞനാണ് എന്ന് നീ അറിയണം എന്നാണ്. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം, അറിവ്. അപ്പൊ ഞാൻ ആരാണ്? ഈ ക്ഷേത്രജ്ഞൻ ആരാണ്? ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട് അല്ലെ? അതെല്ലാം അറിയുന്ന ആ ഒരു അറിവാണ് ജ്ഞാനം എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് ഭഗവാൻ പറഞ്ഞു. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. ഒരു വ്യക്തിക്ക് സ്വശരീരത്തെക്കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ. സർവശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാകട്ടെ എല്ലാ ശരീരങ്ങളെക്കുറിച്ചും തികച്ചും അറിയാം. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. ഇവിടെ ഏതൊക്കെ ജീവിയുണ്ടോ അതിൻ്റെയൊക്കെയും ശരീരങ്ങളെക്കുറിച്ച് പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എല്ലാമേ ഭഗവാൻ അറിയാം എന്നാണ്. ഹരേ കൃഷ്ണ. 6ഉം 7ഉം ശ്ലോകത്തിന്റെ താല്പര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. 5 മഹാഭൂതങ്ങള്, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങള്, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങള്, രാഗദ്വേഷങ്ങള്, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങള്, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിൻ്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. എന്താ പറയണേ? 24 മൂലകങ്ങൾ അടങ്ങിയതാണ് നമ്മുടെ ശരീരം എന്നൊക്കെയാണ്. അപ്പൊ അതിനെ കുറിച്ചാ പറഞ്ഞേക്കണേ. 5 മഹാഭൂതങ്ങൾ നമുക്കറിയാലേ. വായു, അഗ്നി, ആകാശം, ജലം, പിന്നെ പൃഥ്വി അല്ലെ? അപ്പോൾ മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങള്, അതായത് കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും. 5 കർമ്മേന്ദ്രിയം, 5 ജ്ഞാനേന്ദ്രിയം, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, അങ്ങനെ രാഗദ്വേഷങ്ങള്, സുഖദുഃഖങ്ങള്, സമദൃഷ്ടി, ജീവലക്ഷണങ്ങള്, ഇതൊക്കെ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് ഇവിടെ. ഒന്നാമതായിട്ട് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങള്. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങള്. അതായത് നമ്മള് പ്രകൃതിയുടെ 3 ഗുണങ്ങളെ പറ്റി ചെറുതായിട്ട് ഒന്ന് മനസ്സിലാക്കി അല്ലെ? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അതിനി നാളത്തെ അധ്യായത്തിലാണ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കാൻ പോവുക. പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നുള്ള ജ്ഞാനേന്ദ്രിയങ്ങളും, ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങളും രൂപം കൊള്ളുന്നു. ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സാണ് അടുത്തത്. ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5: ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. അങ്ങനെ ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് നമ്മുടെ ഈ ക്ഷേത്രം എന്ന് പറയുന്നത്. 8 മുതൽ 12 വരെ പറയുന്നത് എന്തൊക്കെ ആണ് ജ്ഞാനം, ഏതൊക്കെ ക്വാളിറ്റീസ് ഒരു വ്യക്തി നേടിയെടുക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള അറിവ് തരാണ്. വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മതയെക്കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യാഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും
ഇവയല്ലാതെയുള്ളവയെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. ഭഗവാൻ ഇത് ഡിക്ലെയർ ചെയ്യണത്. ഇതങ്ങനെ വെറുതെ പറഞ്ഞു പോവല്ല. ഏതൊക്കെ വേണം ജ്ഞാനം, ഒരു ജ്ഞാനി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ വേണമെന്ന് നമുക്ക് ഇവിടെ പറഞ്ഞു തന്നു. എന്തൊക്കെയാണ് വേണ്ടത്? വിനയം വേണം, ഗർവുണ്ടാവാൻ പാടില്ല, അഹിംസ. അഹിംസ എന്ന് പറഞ്ഞാല് നമ്മൾ ഈ കൊതുവിനെ കൊല്ലാതിരിക്കുക, അതല്ല. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങൾ വഴിയും നമ്മൾ ആവശ്യമില്ലാത്തതൊന്നും സ്വീകരിക്കരുത്. അതൊക്കെയും അഹിംസയിൽ വരും. ക്ഷമ നമുക്കറിയാം, ലാളിത്യം, സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ് നമുക്കറിയാം. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കല് എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നതാണ് അല്ലെ. ഒരു പ്രാമാണികനായിട്ടുള്ള ഒരു ആചാര്യൻ വേണം നമുക്ക് മാർഗനിർദ്ദേശം നൽകാന്. പിന്നെ ശുചിത്വം നമുക്കറിയാം അല്ലെ. വാക്കില്, പ്രവൃത്തിയില് എല്ലാം ശുചിത്വം വേണം. അല്ലാതെ ഞാൻ 2 നേരം കുളിക്കുന്നുണ്ട് എന്ന് മാത്രല്ല. സ്ഥൈര്യം, സ്ഥിരത വേണം. ചാടി കളിക്കരുത്. ഇന്ന് പറയും എനിക്ക് ഇത് ഇഷ്ടാണ്, അല്ലെങ്കിൽ ഇന്ന് 16 മാല ജപിക്കും, നാളെ പറയും എന്തിനാ ഇതൊക്കെ ജപിക്കണേ, ഇതൊക്കെ ജപിച്ചിട്ട് എന്താ കാര്യം. അങ്ങനെ സ്ഥിരത ഇല്ലാണ്ട് പാടില്ല. ആത്മസംയമം, അതായത് ഏത് സന്നിഗ്ധ ഘട്ടത്തിലും ഏത് പ്രതികൂല സാഹചര്യത്തിലും ഭഗവാൻ ഉണ്ട് എൻ്റെ കൂടെ എന്നുള്ള ആ വ്യവസായാത്മിക ബുദ്ധി ഉണ്ടല്ലോ, അതാണ് ആത്മസംയമം. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി അല്ലേ. ഒരുപാട് ഇന്ദ്രിയങ്ങളെ ഒക്കെ ഇങ്ങനെ പുറത്തേക്ക് തുറന്നു വെച്ചിരിക്കുക അല്ലേ, പഞ്ചേന്ദ്രിയങ്ങളും. അതിൽ നിന്ന് എന്തൊക്കെ വിഷയങ്ങളിലാ അത് വ്യാപരിക്കണേ, അതിനൊക്കെ ഒരു കൺട്രോൾ ചെയ്യണം, റെഗുലേറ്റ് ചെയ്യണം. മിഥ്യാഹങ്കാരം ഇല്ലായ്മ. ഞാൻ വലിയ സംഭവമാണ് എന്നൊന്നും നമ്മൾ കരുതേണ്ടതില്ല. നമ്മളൊക്കെ അല്ലേ തൃണാദപി സുനീജേന, പുല്ലിനേക്കാളും ചെറുതാണ് നമ്മളൊക്കെ അല്ലേ. അങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഹരേ കൃഷ്ണ. അപ്പോ ഏതാ നമ്മൾ പറഞ്ഞത്? മിഥ്യാഹങ്കാരമില്ലായ്മ. ഇനി ജനന മരണാവട്ടെ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് കരഞ്ഞു വിളിക്കുക, ഇതിന്റെ ഒന്നും ആവശ്യമില്ല. വൈരാഗ്യം എന്ന് വെച്ചാൽ പക ഉണ്ടാവുകയല്ല കേട്ടോ. എല്ലാവരോടും ഇങ്ങനെ പക വരണം, ദേഷ്യം വരണം, അതല്ല വൈരാഗ്യം. വിരക്തി, അതായത് ഈ വക ഭൗതിക സുഖങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ആ ക്ഷണികത, അതിന്റെ നിസ്സാരത മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനോടൊക്കെ വിട പറയാ, ടാറ്റ ബൈ ബൈ പറയാ. അതാണ് വൈരാഗ്യം. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി എന്ന് വെച്ചിട്ട് ആ സിനിമയിൽ കണ്ട പോലെ എല്ലാം വിട്ടിട്ട് ആശ്രമത്തിൽ പോകണ്ട. മക്കളെയും ഭാര്യയും ഗൃഹവും എല്ലാം സംരക്ഷിക്കണം. നമ്മളുടെ സ്വധർമ്മം എല്ലാം നമ്മൾ ചെയ്യണം. പക്ഷെ ഏത് ഭാവത്തിലായിരിക്കണം? ഡിറ്റാച്ച്ഡ് ആയിട്ട്. ഇതൊക്കെയും ഭഗവാന്റേതാണ്. ഈ ഭഗവാനായിക്കൊണ്ട് ഞാൻ എല്ലാം പ്രവൃത്തികൾ ചെയ്യണു, അത്രേ കണക്കാക്കാവൂ. അല്ലെങ്കിൽ എൻ്റെ ഭാര്യ അല്ലെങ്കിൽ ഞാനങ്ങ് ആകെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും എന്നൊന്നും കരുതി ജീവിക്കരുത്. സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത. സുഖം വന്നാലും ദുഃഖം വന്നാലും സമഭാവന ഉണ്ടാവണം. എന്താണ് സുഖം വരണേ, ദുഃഖം വരണേ? നമ്മൾ മുൻപ് ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ്. അത് ഞാൻ അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ്. ക്ഷോഭിക്കരുത്. എന്നിൽ സ്ഥിരവും, ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായിട്ടുള്ള ഭക്തി ഉണ്ടാവണം. ഏകാന്ത സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. അതായത് എപ്പോഴും ആൾക്കൂട്ടത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ഭഗവത് സ്മരണ ചെയ്യാൻ സാധ്യമാവില്ല. കൂടുതലും നമ്മൾ ഏകാന്തത്തിൽ ജീവിക്കാൻ പഠിക്കണം. നമുക്കത് നല്ലതാണ്. പ്രായമാകുമ്പോൾ മക്കളൊന്നും അടുത്തുണ്ടാവില്ല. അപ്പൊ ഏകാന്ത സ്ഥലത്ത് ജീവിച്ച് ശീലിച്ചാലോ പിന്നെ പ്രയാസമില്ല. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, അതും തന്നെയാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയല്. ഭഗവാനെ കുറിച്ച് അറിയണം അല്ലേ. നമ്മള് ആത്മാവ്, പരമാത്മാവ് എല്ലാത്തിനെ കുറിച്ച് അറിയുക. അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് അതൊക്കെ അറിയാൻ ശ്രമിക്കുക. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ. അപ്പോൾ ഭഗവാനെ കുറിച്ച് ഇങ്ങനെ കൂടുതൽ നമ്മൾ ഒബ്സർവ് ചെയ്യുക, കൂടുതൽ അന്വേഷിച്ച് റിസർച്ച് ചെയ്ത് പഠിക്കുക, കണ്ടെത്തുക സ്വയം എന്നിവ എല്ലാം. ഈ പറഞ്ഞത് ഒക്കെയും ജ്ഞാനമാണ്. ഇവയല്ലാത്തത് ഉള്ളവയൊക്കെ അജ്ഞാനമാണ്. അപ്പൊ ഈ പറഞ്ഞതിൽ ഏതാ നമുക്ക് ഇല്ലാത്തത്? അതൊക്കെ വളർത്തി കൊണ്ടുവരിക. ഇതല്ലാത്തതൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടോ, അതൊക്കെ നമ്മൾ വലിച്ചെറിയ. അതാണ് നമ്മൾക്ക് ചെയ്യാനുള്ളത്. ഇവിടെ നോക്കൂ, എന്താ കാണിച്ചിരിക്കണേ? ജന്മ, മൃത്യു, ജര, വ്യാധി. കണ്ടോ? ഇതിനൊന്നും പരിഹാരമില്ല അല്ലെ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുക തന്നെ ചെയ്യും അല്ലെ. ജന്മ, മൃത്യു, ജര, വ്യാധി.
അതൊക്കെ ഇങ്ങനെ എന്താ പ്രഭുപാദ് എന്താ പറഞ്ഞിരിക്കണേ, ആരും കൊളുത്താതെ തന്നെ ആളിക്കത്തുന്ന കാട്ടുതീ പോലെയാന്നാ പറയാ ഇതൊക്കെ, അല്ലേ? നമ്മൾ ആഗ്രഹിച്ചില്ലെങ്കിലും ഇതൊക്കെ നമ്മുടെ ജീവിതത്തില് വരും. ഇവിടെ നോക്കൂ, എന്താ അല്ലേ, സെലിബ്രിറ്റി ആയിരുന്നു, വലിയ ബോളിവുഡ് ആക്ട്രസ് ആയിരുന്നു, ഇപ്പോഴെങ്ങനെയുണ്ട് അല്ലേ, ജരാനരകളൊക്കെ ബാധിച്ചിട്ട്. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാത്ത ഒന്നാണ് ശൗചം. ശൗചം രണ്ടു വിധമുണ്ട്, ബാഹ്യവും ആഭ്യന്തരവും. ഇപ്പോ കുളിച്ചാൽ മാത്രം പോരാ, നമ്മുടെ ചിന്തകൾ ശുചിയായിരിക്കണം, അല്ലേ? അതുപോലെ പ്രവൃത്തി ശുദ്ധമായിരിക്കണം. അങ്ങനെ എല്ലാം കൊണ്ടും നമ്മൾ ആഭ്യന്തരമായിട്ടും ബാഹ്യമായിട്ടും ശുചിത്വം പാലിക്കുക. ബാഹ്യ ശൗചം കുളി കൊണ്ട് തന്നെ നിറവേറ്റാം. ആന്തരമായതിന് നിരന്തരം കൃഷ്ണസ്മരണയും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപവുമാണ് ഉപാധികൾ. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻ ജന്മകർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ കഴിയും. നാമജപം എല്ലാത്തിനും പരിഹാരാണ് എന്നാണ്. 15ാമത്തെ ശ്ലോകം. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തൃച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉത്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. ത്രിഗുണങ്ങളുടെ യജമാനൻ ഭഗവാനാണ്. അതുപോലെ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെയൊക്കെ യജമാനൻ ഭഗവാനാണ്. അതുകൊണ്ടാണ് പറയണേ, ഋഷികേശ സേവനം ഭക്തിരുച്യതേ എന്ന്. ഋഷികേന, നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഋഷികേശനായിക്കൊണ്ട് ഭഗവാനായിക്കൊണ്ട് പ്രവർത്തിക്കണം നമ്മള്. അപ്പോ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം പരമാത്മാവ്. എന്നിരുന്നാലും ഭഗവാന് ഈ ഇന്ദ്രിയങ്ങളോ ഒന്നും ബാധിക്കില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നത് ഭഗവാനാണ്. പക്ഷേ ഭഗവാൻ ആരുമായിട്ട് ഒരു ബന്ധമില്ല, അനാസക്തനാണ്, ആസക്തിയില്ല ഒന്നിനോടും. ത്രിഗുണാതീതനാണ്, അല്ലെ? സത്വരജസ് തമോ ഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. അതേസമയം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനൻ ഭഗവാനാണ്, അല്ലെ? ഭഗവാൻ ഇതിപ്പോ ഒരു കടങ്കഥ പോലെയായി. ഭഗവാൻ അകലെയും ഉണ്ട് അടുത്തും ഉണ്ട്, അല്ലെ? അങ്ങനെ പറയണ പോലെയാണ്. ഭഗവാൻ എല്ലാത്തിലും ഉണ്ട്, എന്നാൽ എല്ലാത്തിലും ഇല്ല എന്ന് പറയണേ. ഇപ്പോ അഭിമന്യു പത്നി ഉത്തരയുടെ ഗർഭത്തിലെ പരീക്ഷത്തിനെ രക്ഷിച്ചു, അല്ലെ? ഭഗവാൻ അകലെ ധാമത്തിലാണ് ഭഗവാൻ ഉള്ളത്. പക്ഷേ പ്രാർത്ഥിച്ചപ്പോഴോ, ഉത്തരാദേവി പ്രാർത്ഥിച്ചപ്പോഴോ ഭഗവാൻ ആ ഗർഭത്തിൽ വന്നിട്ട് ആ കുഞ്ഞിനെ രക്ഷിക്കുന്നുണ്ട്, അല്ലെ? ഇപ്പൊ ഭഗവാൻ അകലെയുമുണ്ട് അടുത്തുമുണ്ട്. അങ്ങനെ ഓരോന്നും നമ്മൾ ഒബ്സർവ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും ഭഗവാനാണ് എല്ലാത്തിൻ്റെയും പ്രഭവസ്ഥാനം. എന്നിരുന്നാലും ഭഗവാൻ ഒന്നിനോടും ആസക്തമല്ല, ഒന്നിനോടും ബന്ധമില്ലാതെയാണ് ഭഗവാൻ. 18ാമത്തെ ശ്ലോകം. ജ്യോതിഷാമഭി തജ്ജ്യോതി തമസ പരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവജ്യോതിഷുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പോ ജീവസത്തകളുടെ സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ് എന്ന് പറഞ്ഞു. എന്നാൽ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ അഭൗതികങ്ങളാണ്, സ്പിരിച്വൽ സെൻസസ് ആണ് ഭഗവാനുള്ളത്. മാലിന്യം തീണ്ടില്ല, അതിന് മാലിന്യം തീണ്ടാത്തവയാണ്. ജീവികളുടെ ഹൃദയത്തിൽ കുടികൊണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്തും ഭഗവാൻ അറിയാം. അപ്പോ ഭഗവാൻ സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്സാണ് എന്നാണ് പറയുന്നത്. ഭഗവാൻ ജ്യോതി സ്വരൂപനായതിനാൽ തന്നെ ആധ്യാത്മിക സാമ്രാജ്യത്തില് സൂര്യചന്ദ്രാദികളുടെ ഒന്നും പ്രസക്തിയില്ല എന്നാണ്. അതൊക്കെ നമ്മൾ 15ാം അധ്യായത്തില് ഒന്നും കൂടെ നീറ്റായിട്ട് പഠിക്കും. അവ്യക്തമായിട്ടുള്ളതും എല്ലാ തമസിനെയും, പദാർത്ഥനിഷ്ഠമായിട്ടുള്ള തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതൊക്കെ ഭഗവാനാണ്. എന്താണോ അറിയേണ്ടത്, എന്തൊന്നും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഒന്നും അറിയാനില്ലയോ, അത് തന്നെയാണ് ഭഗവാൻ. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. ആ ഭഗവാന്റെ ധാമം, അല്ലെ? അവിടെ എത്താൻ ഉത്സുകരായവർക്ക് സർവഭൂത ഹൃദയസ്ഥനായ പരമാത്മാവ് തന്നെ ജ്ഞാനം നൽകും എന്നാണ്.
സർവഭൂതങ്ങളുടെയും യജമാനനും ആത്യന്തിക ആശ്രയവും ഭഗവാനാണ്. ഭഗവാൻ ഇങ്ങനെ എല്ലാം നമുക്ക് പറഞ്ഞു തരികയാണ് അല്ലെ, വെളിപ്പെടുത്തി തരികയാണ്. ഗുഹ്യമായത് അല്ലെ, ഗുഹ്യതരമായത്, ഗുഹ്യതമമായത് അല്ലെ, ഏറ്റവും രഹസ്യമായിട്ടുള്ള അറിവുകളാണ് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. എല്ലാം പറയാണ്. ഇപ്പൊ മക്കളെ ഒരു മാതാപിതാക്കള് പഠിപ്പില് അവരുടെ ഇഷ്ടത്തിന് വിടും അല്ലെ, അതൊരു നല്ല അച്ഛൻ ചെയ്യും. ഭഗവാനും അങ്ങനെയാണ്, നിർബന്ധമില്ല. ധാമത്തിലേക്ക് വരണമെങ്കിൽ നിങ്ങൾക്ക് വരാം, ഇത്രേ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് ജീവിതത്തിൽ പ്രായോഗികമാക്കിയിട്ട് നിങ്ങൾക്ക് തിരിച്ചു വരണം എന്നുണ്ടെങ്കിൽ വരാം. അതല്ലെങ്കിൽ ജനിമൃതികളുടെ ചക്രത്തിൽ കിടന്ന് നിങ്ങൾ കഷ്ടപ്പെട്ടോളൂ. ഏതാ നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ ചെയ്യാം. എല്ലാം ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. 22ാമത്തെ ശ്ലോകം. പുരുഷ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസങ്കോസ്യ സദസദ്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനായോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പോ എന്താ പറയണേ, ഭൗതിക പ്രകൃതി വന്ന നമ്മള് ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതിയാണ്. ചിലവർക്ക് എന്താ പറയാ, സത്വഗുണം കൂടുതലുള്ളവര് കുറെ സത്പ്രവൃത്തികള് അല്ലെ, ഭഗവതോന്മുഖമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും അവർക്ക്. എന്നാൽ രജോ ഗുണികള്, നമ്മുടെ ഇപ്പൊ ഇവിടെ ഉള്ളതില് 99% പേരും രജോ ഗുണമുള്ളവരാണ്, ഭൗതിക ആസക്തി ഉള്ളവരാണ്. കൂടുതൽ സമ്പാദിക്കുക അല്ലെ, ഒരു വീട്, ചെറിയ വീട് വെക്കണം എന്ന് വിചാരിക്കുമ്പോഴേക്കും കൊട്ടാരം ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം, അതിനായിട്ട് കഠിനാധ്വാനം ചെയ്യുക രജോ ഗുണികള്. പിന്നെ തമോ ഗുണികളാണ് ഒരു വിഭാഗം, തമസ്സാണ് അവർക്ക്. അവർക്ക് കാര്യങ്ങളൊന്നും വിവേചിച്ചറിയാൻ സാധിക്കില്ല. അങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങളുടെ പ്രഭാവം അനുസരിച്ചിട്ടാണ് ജീവിത രീതി ഓരോരുത്തരും കൈക്കൊള്ളുന്നത് എന്നാണ്. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണ് ഇത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനായോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. നമ്മളുടെ കർമ്മമാണ് നമ്മളെ, ദിസ് ലൈഫ് ഈസ് ദ പ്രിപ്പറേഷൻ ടു നെക്സ്റ്റ് ലൈഫ് എന്നാണ്. അപ്പൊ ഇപ്പോഴും നമ്മൾ എന്തൊക്കെയാണോ ചെയ്യണേ, മോശം കാര്യങ്ങൾ ചെയ്താല് നമുക്ക് അടുത്ത ജന്മം മോശമുണ്ടാവും അല്ലെ, നല്ല കാര്യങ്ങൾ നമ്മൾ ഈ ജന്മം ചെയ്താല് അടുത്ത ജന്മം നമുക്ക് നല്ലത് ഉണ്ടാവും. അത്രയേ ഉള്ളൂ. ഇവിടെ നോക്കൂ, രണ്ടും ഉണ്ട് അല്ലെ, അസുര ഗുണമുണ്ട്, സദ്ഗുണങ്ങളും ഉണ്ട്. ഒരാളില് തന്നെ നന്മയും ഉണ്ട്, തിന്മയും ഉണ്ടാവും എന്നാണ്. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാവും, ചിലപ്പോൾ മനുഷ്യനും, മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം അല്ലെ. പ്രകൃതി ഗുണങ്ങളുടെ പ്രേരണ മൂലം, അതുപോലെ നമ്മളുടെ ആ തൃഷ്ണ, ഭൗതിക തൃഷ്ണ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നുവെന്ന് വരാം. ഇത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് രൂപമെടുത്താലും തൻ്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്നതത്രേ സത്യം. നമ്മൾ ഓരോന്നും ഇവിടെ കാട്ടിക്കൂട്ടുന്നുണ്ട് അല്ലെ, അതൊക്കെ ഈ പ്രകൃതി ഗുണങ്ങൾക്ക് അധീനരായതുകൊണ്ടാണ് എന്നാണ്. അപ്പോ നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ ജനിക്കുക മരിക്കുക, അതെപ്പോഴും മനുഷ്യനായി തന്നെ ജനിച്ചോളണം എന്നില്ല അല്ലെ. പക്ഷിയായോ പുഴുവായിട്ടോ മൂട്ടയായി പോലും ജനിക്കാം അല്ലെ. അതൊക്കെയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. 24ാമത്തെ ശ്ലോകം. യ ഏവം വേത്തി പുരുഷം പ്രകൃതിം ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി ന സ ഭൂയോഭിജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്ത് തന്നെ ആയാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. ജീവാത്മാവ് എങ്ങനെയാണ് ഭൗതികതയിൽ വന്നത്? ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാൻ ഇച്ഛിച്ചിട്ടുള്ള ജീവാത്മാവിനെ ആഗ്രഹപൂർത്തിക്കനുസരിച്ചിട്ടുള്ള ഒരു ശരീരം നൽകിയിട്ട് ഭഗവാൻ ഈ ഭൗതികതയെ ലോകത്തേക്ക് അയക്കുകയാണ്. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? മഹാപുരുഷന്മാരുടെയും ആചാര്യന്മാരുടെയും ഒക്കെ സഹവാസവും സ്വപ്രയത്നവും കൊണ്ട് നമുക്ക് നമ്മുടെ സ്ഥിതി മാറ്റാൻ സാധിക്കും എന്നാണ്. അപ്പോ
ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായിട്ട് അറിയണം. നമ്മൾ അറിഞ്ഞവർക്ക് മോക്ഷം ലഭിക്കും എന്നാണ്. ഇപ്പൊ നമ്മൾ ഏത് ലോവർ ലെവലിലാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഈ ജ്ഞാന സമ്പാദനത്തിലൂടെ നമുക്ക് ഭഗവാനിലേക്ക് ചേരാം എന്നാണ്. 30ാമത്തെ ശ്ലോകം. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശ യ പശ്യതി തഥാത്മാനമകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പോ ഈ ജീവാത്മാവിന്റെ ലക്ഷണാണ് പ്രജ്ഞ, നമുക്കറിയാം, കോൺഷ്യസ്നസ് എന്ന് പറയുന്നത്. മുൻ ജന്മങ്ങളിലൊക്കെയുള്ള ആഗ്രഹങ്ങളെ മുൻനിർത്തിയിട്ട് ലഭിച്ചതാണ് ഇപ്പൊ നമുക്ക് ഈ ശരീരം. ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി ശരീരം നൽകപ്പെട്ടു. ആ ശരീരം കൊണ്ട് നമ്മൾ തദനുസൃതം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നാം ശരീരത്തിന് അനുയോജ്യമായിട്ടുള്ള വസ്ത്രം സ്വീകരിക്കാറുണ്ട്, അല്ലെ? നമുക്ക് ഫിറ്റ് ആവണ പാകാവണത്. അതുപോലെ ഈ ജീവാത്മാവിന്റെ ആഗ്രഹവും കർമ്മവും അനുസരിച്ചിട്ട് ഈ ശരീരമാകുന്ന വസ്ത്രം ലഭിക്കുകയാണ്. നമുക്ക് ഫിറ്റ് ആവണ ഒരു വസ്ത്രമാണ് ഇപ്പൊ നമ്മൾക്ക് കിട്ടിയിരിക്കണേ ഈ മനുഷ്യ ശരീരം എന്നുള്ളത്. പരമപുരുഷൻ ആസൂത്രണം ചെയ്ത ഒരു യന്ത്രമാണ് ശരീരം. ആഗ്രഹങ്ങള് നിമിത്താണ് നമുക്ക് ഇങ്ങനെ ദുഃഖങ്ങളൊക്കെ ഉണ്ടാവണത്. ഓരോന്ന് വേണം, അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ നിരാശയാവും, സങ്കടാവും, അല്ലെ? അപ്പൊ നമ്മളല്ല കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്, ഉള്ളിലിരുന്ന് പരമാത്മാവ് ചെയ്യിക്കുന്നു എന്നാണ്. ആത്മാവ് ഒന്നും ചെയ്യണില്ല. ആത്മാവ് എന്ന് പറയുന്നത് ജീവാത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്നറിയുന്നവനാണ് യഥാർത്ഥ അറിവുള്ളയാള് എന്ന്. അപ്പൊ ഭൗതിക പ്രകൃതി സൃഷ്ടമാണ് ഈ ശരീരം, ജഡശരീരം, പഞ്ചഭൂതാത്മകമായിട്ടുള്ള സ്ഥൂല ശരീരം. ആ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്നറിയുന്നവനാണ് യഥാർത്ഥത്തില് ജ്ഞാനി എന്നാണ് ഭഗവാൻ പറയുന്നത്. 34ാമത്തെ ശ്ലോകം. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകമിമം രവി ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഭാരതപുത്ര എന്നാണ് വിളിക്കണേ, ഭാരത എന്നാണ് വിളിക്കണേ. സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിലിരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. ഈ പ്രജ്ഞ, ഈ ചേതന, ജീവാത്മാവ് എന്നൊക്കെ പറയണ്ടല്ലോ, അത് ശരീരത്തിൽ ഇരുന്നു കൊണ്ടാണ് എല്ലാ ശരീരത്തിനും ഊർജം നൽകി അതിനെ പ്രവർത്തനക്ഷമമാക്കുന്നത്. പറഞ്ഞു അല്ലെ? ഈ ജീവസത്തയുടെ സമ്പർക്കത്തിലൂടെയാണ് ഈ ശരീരമാകുന്ന യന്ത്രത്തിന് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്, അല്ലെ? ഈ യന്ത്രത്തിന്റെ അടിസ്ഥാനം ജീവാത്മാവാണ്. ഈ ജീവസ്പർശി ഈ ശരീരത്തിൽ നിന്ന് അകന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ശരീരമാകുന്ന യന്ത്രം വെറുതെയാണ്, ഉപയോഗശൂന്യായി പോയി, അല്ലേ? അപ്പോ ഒരു ഉദാഹരണം ഇവിടെ പറഞ്ഞേക്കണത്, സൂര്യനാണ് ഈ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത്. നമ്മള് ഗോലോക ചാർട്ടിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങള്. നമ്മുടെ ഈ ഭൂമണ്ഡലം, ഭൗതികത എന്ന് പറയണത് തമസ്സാണ്, അല്ലെ? ഇരുട്ടാണ്. അവിടെ കുണ്ഠമാണ്. നമ്മുടെ വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ ഇരുട്ടില്ലാത്ത വെളിച്ചമുള്ള സ്ഥലം. കുണ്ഠം എന്ന് പറഞ്ഞാല് ഈ തമസ്, ക്ലേശം, ദുഃഖം ഒക്കെയാണ്. കുണ്ഠമാണ് നമ്മുടെ ഭൗതിക ലോകം എന്ന് പറയണത്. അപ്പോ അവിടെ സൂര്യനാണ് വെളിച്ചം തരുന്നത്. സൂര്യനില്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഇരുട്ടിലാവേണ്ടവരാണ്. അപ്പൊ സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെയാണ് ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ മുഴുവൻ പ്രകാശമാനമാക്കുന്നത്. ഈ ലോകത്തെ പ്രകാശമാനമാക്കുന്ന സൂര്യനെ പോലെ കണ്ടോ ഇവിടെ കാണിച്ചിരിക്കുന്ന ആത്മാവ് ഈ ഫുൾ ശരീരത്തിനെ പ്രവർത്തനക്ഷമമാക്കുന്നു. കത്തി പലരും ഒരേ ഉപകരണം തന്നെ നോക്കൂ. ഇവിടെ കത്തി, കള്ളന്റെ കയ്യിൽ കത്തി കിട്ടിയാൽ എന്താണ്? മറ്റുള്ളവരെ ഉപദ്രവിക്കും, കൊല്ലും, അല്ലെ? നേരെ മറിച്ച് ഒരു സർജന്റെ കയ്യിലാണ് കത്തി കിട്ടിയെങ്കിലോ ഒരു ജീവൻ രക്ഷിക്കുകയാണ് ചെയ്യണത്, അല്ലെ? അപ്പൊ ഒരു സംഗതി കൊണ്ട് തന്നെ നല്ലതും ചീത്തതും ചെയ്യാൻ സാധിക്കും. 35 ക്ഷേത്രജ്ഞയോരേവ മന്ദരം ജ്ഞാനചക്ഷുഷ
ഭൂതപ്രകൃതിമോക്ഷം ച യേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാൻ ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. നമുക്ക് പരമപദം പ്രാപിക്കണ്ടേ? അതിനെന്താ ചെയ്യണ്ടേ? ഇപ്പൊ നമ്മള് പറഞ്ഞു, മുമ്പത്തെ ഇതിൽ പറഞ്ഞു, സൂര്യപ്രകാശം സൂര്യന്റെ സാന്നിധ്യത്തിന് തെളിവാണ്. അതുപോലെ പ്രജ്ഞ ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ്. ശരീരത്തിലെ ആത്മാവ് ഉള്ളപ്പോള് പ്രജ്ഞയുടെ പ്രകാശം ഉണ്ടാവും. ആത്മാവ് വിട്ടുപോയ ശരീരത്തിലോ പ്രജ്ഞ അവശേഷിക്കില്ല, അല്ലെ? അവബോധം ഉണ്ടാവില്ല. പിന്നെ ഇപ്പോ ശരീരവും അതിന്റെ ഉടമയായിട്ടുള്ള ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നൊക്കെ നമ്മളിപ്പോ കണ്ടു, അല്ലെ? അപ്പോ ഈശ്വരനെ പറ്റി കേൾക്കാനും അങ്ങനെ ക്രമേണ ജ്ഞാനം നേടാനും അവസരം വേണം നമുക്ക്. സത്സംഗം അതാണ് ഏറ്റവും പ്രധാനം. ഭക്തരുമായിട്ടുള്ള സംഘം, പിന്നെ വിശ്വാസമുള്ള ഒരു ഒരു പ്രാമാണികനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കണം നമ്മള്. ഇപ്പൊ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ജഡപദാർത്ഥമാണ്. അതും ആത്മാവും അനശ്വരനായിട്ടുള്ള ആത്മാവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം നമ്മൾ അറിയണം. അർജുനൻ ഇപ്പൊ ഇവിടെ കൃഷ്ണൻ ഗുരുവായിട്ട് വന്നു, അല്ലെ? ആധ്യാത്മിക ആചാര്യന്റെ വിവിധ ഉപദേശങ്ങളാലാണ് ഈ ശിഷ്യൻ ജീവിതത്തെക്കുറിച്ചുള്ള ഭൗതിക സങ്കല്പങ്ങളിൽ നിന്നൊക്കെ മുക്തനാവണത്. ഈ ശരീരം ജഡമാണ്. അതിനെ 24 മൂലകങ്ങളായി വിശകലനം ചെയ്യാൻ സാധിക്കും. ഒരു സ്ഥൂലമായ ആവിഷ്കാരമാണ് ഈ ശരീരം എന്ന് പറയണത്. മനസ്സും വൈകാരിക വൃത്തികളും സൂക്ഷ്മ ആവിഷ്കാരാണ്. ഈ 2 വിഭാഗങ്ങളുടെ സങ്കലനമാണ് ജീവലക്ഷണങ്ങള്. ഇവയ്ക്കെല്ലാം ഉപരി ജീവാത്മാവുണ്ട്, പരമാത്മാവും ഉണ്ട്. ജീവാത്മാവിന്റെയും 24 മൂലകങ്ങളുടെയും സംയോഗമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിനെ പ്രവർത്തിച്ചു പോരുന്നത്. പരമാത്മാവിന്റെ സ്ഥിതിയും അറിയാൻ കഴിഞ്ഞാൽ ആധ്യാത്മിക ലോകപ്രാപ്തിക്ക് അർഹനാവും. നമ്മൾ എന്താ ചെയ്യണ്ടേ? ഭക്തരുമായിട്ട് സഹകരിച്ച് ഭഗവാനെ മഹത്വപ്പെടുത്തുന്നതിലൂടെ മാത്രമാണ് ജീവിതത്തിന്റെ പൂർണ്ണത നമുക്ക് കൈവരിക്കാൻ സാധിക്കുള്ളൂ എന്നാണ്. ശരീരം എന്ന് പറഞ്ഞാൽ ക്ഷേത്രം, അതുപോലെ അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. ഇവ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് നമ്മളും അറിയണം, ജ്ഞാനം കൊണ്ട് മനസ്സിലാക്കണം. നമ്മൾ ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്താണ്? ഭക്തിയുത ഭഗവത് സേവനം. അത് തന്നെയാണ് എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവാന്റെ സേവനത്തിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ അറിവ് കിട്ടിയവര് പരമപദം പ്രാപിക്കും എന്നാണ്. അപ്പോ ഇനി എന്താ പറയുക? പറയൂ. ചതുശ്ലോകി ഭാഗവതത്തിന്റെ ശ്ലോകം ഏതാ? ചതുശ്ലോകി ഭാഗവതം. അഹമേവാസമേവാഗ്രേ നാന്യത് സദസത് പരം. ഭാഗവതത്തിന്റെ അല്ലേ ചോദിച്ചേ? ചതുശ്ലോകി ഭാഗവതത്തിന്റെ പിന്നെ ശ്ലോകങ്ങൾ പറയാൻ ഒരു ചോദ്യം തന്നതാണ്. ചതുശ്ലോകി ഭാഗവതം എന്ന് പറഞ്ഞാല് ഞാനിപ്പോ ചൊല്ലിയാ മതിയോ? ചൊല്ലട്ടെ? ചൊല്ലിയ അപ്പൊ എഴുതിയെടുക്കാൻ കഴിയോ? ഭാഗവതത്തിലുണ്ടാവോ? പിന്നല്ലേ, ഭാഗവതത്തിലെ 2-ാമത്തെ അധ്യായം, 1-ാം സ്കന്ധത്തിലെ 1-ാം സ്കന്ധം 2-ാമത്തെ അധ്യായത്തിലെ ശ്ലോക നമ്പർ മറന്നുപോയി. ഹരേ കൃഷ്ണ മാതാജി, അത് സ്റ്റഡി ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കാം മാതാജി. ഹരേ കൃഷ്ണ. അതെ, മാതാജി ആ ശ്ലോകം നമ്പർ 32 മുതൽ 36 വരെയുള്ള 4 ശ്ലോകം. ഓക്കെ, അത് നോക്കി എടുത്താ മതി കേട്ടോ. 36 2 മുതൽ 36 വരെയുള്ള ശ്ലോകങ്ങൾ. 32, 33, 34, 35, 36, 33 അങ്ങനെ 4 ശ്ലോകങ്ങളാണ് വരുന്നത്. അതിനാണ് ചതുശ്ലോകി ഭാഗവതം എന്ന് പറയുന്നത്. ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ധ്രുവന്റെ ഒരു കുഞ്ഞു കഥ പറയാം. 5 മാസത്തെ തപസ്സുകൊണ്ട് ധ്രുവൻ
എന്റെ മുമ്പില് മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതില് ചെറിയൊരു അഹങ്കാരം ഉണ്ടായിരുന്നു ധ്രുവന്. ചെറിയ കുട്ടിയാണ് എന്നാലും. അപ്പോ നാരദ മഹർഷി ഒരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അവിടെ കുറെ എല്ലുകൾ കൂട്ടിയിട്ടിരിക്കണു, പർവ്വതം പോലെ. അപ്പോ ചോദിച്ചു, എന്താണ് ഇതൊക്കെ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നിന്റെ കഴിഞ്ഞ ജന്മങ്ങളിലെ ഓരോ ശരീരത്തിന്റെ എല്ലുകളാണ്. നീ എത്രയോ ജന്മം ഉപാസിച്ചതിന്റെ ഫലമായിട്ടാണ് നിനക്കിപ്പോ ഭഗവാനെ ദർശിക്കാൻ സാധിച്ചത്. അല്ലാതെ നീ ഇപ്പോ 5 മാസം തപസ്യ ചെയ്തത് കൊണ്ടൊന്നും അല്ല എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഓരോരുത്തർക്കും അഹങ്കാരാണ് അല്ലെ. ഭഗവാൻ പ്രസാദിച്ചാല് സർവ്വതും ഭഗവാൻ സംതൃപ്തനായാൽ ലോകം മുഴുവൻ സംതൃപ്തി ഉണ്ടാവും എന്ന് കാണിക്കുന്ന ഒരു ചെറിയ കഥ പറയട്ടെ. ഒരു ദുർവാസാവ് ഇവര് പഞ്ചപാണ്ഡവര് കാമ്യക വനത്തില് കഴിച്ചു കൂട്ടുന്ന സമയം, വനവാസ കാലത്ത് ദുർവാസാവ് വരുന്നുണ്ട് അല്ലേ. അപ്പോ വിശക്കണു, ഞങ്ങൾക്ക് ആഹാരം തരൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോ ആഹാരത്തിന്റെ സമയമൊക്കെ കഴിഞ്ഞിരുന്നു അല്ലെ. അപ്പൊ ദ്രൗപദി പ്രാർത്ഥിച്ചു, കൃഷ്ണ ഞാൻ എന്ത് ചെയ്യണം, എന്നെ സഹായിക്കൂ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ദ്വാരകയിൽ നിന്ന് കാമ്യക വനത്തിലേക്ക് ഒരു സെക്കൻഡ് കൊണ്ടാണ് അല്ലെ ഭഗവാൻ എത്തുന്നത്. എന്നിട്ട് പറഞ്ഞു, എന്താണ് അക്ഷയപാത്രത്തിലെ ഒരു ദാനയുണ്ട്. വന്ന ഉടനെ ചോദിക്കും, കൃഷ്ണേ എനിക്ക് വിശക്കുന്നു, എനിക്ക് ആഹാരം തരൂ എന്ന് പറയാണ്. അപ്പൊ ദ്രൗപദി പറയും, എന്തിനാ കൃഷ്ണ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കണത്? ഞാൻ തന്നെ ധർമ്മസങ്കടത്തിലായതുകൊണ്ടാണ് നിന്നെ വിളിച്ചത്. അവര് ഫ്രണ്ട്സാണ് അവർ രണ്ടുപേരും. അപ്പോ പറഞ്ഞു, അല്ല നീ ആ പാത്രത്തിൽ നോക്കൂ, അവിടെ ഒരു മണിയെങ്കിലും കാണും. അങ്ങനെ അതിലുണ്ടായിരുന്ന ഒരു ഒരു അരിമണി എടുത്തിട്ട് ഭഗവാൻ അത് കഴിച്ചു. അപ്പൊ എല്ലാവരും തൃപ്തരായി. ദുർവാസ മഹർഷിക്കും 10,000 ശിഷ്യഗണങ്ങൾക്കും ഒക്കെ വയർ നിറഞ്ഞു, മൂക്കറ്റം ആഹാരം കഴിച്ച പ്രതീതിയായി എന്നാണ്. അതുപോലെ ഭഗവാനാണ് എല്ലാം എന്നുള്ള ആ ഒരു ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടാവണം. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞ വിഷയത്തില് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. മാതാജി, ഹരേ കൃഷ്ണ മാതാജി. നമ്മുടെ